എടമുട്ടം തവളക്കുളത്ത് അടച്ചിട്ട വീട്ടിൽ കവർച്ച 4 പവൻ സ്വർണവും 40,000 രൂപയും നഷ്ടപ്പെട്ടു. തവളക്കുളത്തിന് തെക്ക് അമ്പലത്ത് വീട്ടിൽ ഷിഹാബുദ്ദീന്റെ ഇരുനില വീട്ടിലാണ് മോഷണം നടന്നത്. മുകൾ നിലയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 4 പവന്റെ ആഭരണങ്ങളും 40,000 രൂപയുമാണ് കവർന്നത്. 2 ദിവസം മുൻപ് പിതാവ് ചേക്കുവിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങളെല്ലാവരും കോയമ്പത്തൂരിലേക്ക് പോയിരിക്കുകയായിരുന്നു. ഇന്നലെ വൈകിട്ടോടെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. കോയമ്പത്തൂർ പെങ്ങളെ വീടുണ്ട്, ഇത് അളിയുന്നത്. പപ്പയുടെ സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 1.5 മാസം മുമ്പ്. അപ്പോൾ അതിൻ്റെ ചെക്കപ്പിന് വേണ്ടി പോയത്. അപ്പോൾ വൈകിട്ട് 5 മണിക്ക് ഇവിടുന്ന് ഇറങ്ങി ഞങ്ങൾ തിങ്കളാഴ്ച 6:15 ഇവിടെ എത്തി. ഞങ്ങൾ ഒന്ന് ഡോർ തുറന്ന് നോക്കിയപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് കണ്ടുള്ളിലൊക്കെ. പിന്നെ നോക്കിയപ്പോൾ കിച്ചൻ്റെ അവിടുത്തെ ഡോറിൻ്റെ ഗ്ലാസ് പൊട്ടിച്ചിരിക്കുന്നു. പിന്നെ ഉമ്മയുടെ റൂമും വാപ്പാടെ റൂമിൻ്റെ ഒക്കെ ലോക്കൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. കബോർഡിൻ്റെ ഫുള്ള് ഡ്രസ്സൊക്കെ വലിച്ചു വാരിയിട്ടുണ്ട്. ഉമ്മ നോക്കിയപ്പോൾ ഉമ്മയുടെ കുറച്ച് ഗോൾഡും ക്യാഷൊക്കെ ഉണ്ടായിരുന്ന കാണാനില്ല. പിന്നെ ഞങ്ങളുടെ റൂമിൽ പോയി നോക്കിയപ്പോൾ ഒക്കെ വലിച്ചു വാരിയിട്ടുണ്ട്. പിന്നെ മോൻ്റെ ഒരു ചെറിയ പൈസ പെട്ടി ഉണ്ടായിരുന്നു, അതിലുള്ള ക്യാഷും ഫുൾ എടുത്തിട്ടുണ്ട്. ഇലക്ട്രോണിക് സാധനങ്ങളും ഒന്നും എടുത്തിട്ടില്ല അവർ. പിന്നെ പുതിയ ലാപ്ടോപ്പ് ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് നോക്കിയിട്ട് അവിടെ തന്നെ വെച്ചിട്ടുണ്ട് അവർ. ഇരുനില വീടിന്റെ പുറകുവശത്തെ വാതിൽ പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കയറിയിട്ടുള്ളത്. കിടപ്പുമുറികളിലെ എല്ലാ അലമാരകളും കുത്തി തുറന്ന നിലയിലാണ്. മലപ്പാട് പോലീസ് സ്ഥലത്തെത്തി കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു.